ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മതേജ്. ഹരേ കൃഷ്ണ മതേജ് വന്നിട്ട്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ജനാർദ്ദൻ പ്രഭു ഹരേ കൃഷ്ണ. രമേശ് പ്രഭു ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി, രത്നകുമാരി മാതാജി, നിഷ മാതാജി ഹരേ കൃഷ്ണ. ബാബു പ്രഭു ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളൊന്ന് ഡിസ്കഷൻ അല്ലേ? ഇവിടെ പോയിരുന്നു. വന്നാ ആരെ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കുംഭമേള മാതാജി കുംഭമേള വന്നാ? നാളെ പോണു. നാളെ രാവിലെ പോണു. നാളെ പോണം അല്ലേ? ഹരേ കൃഷ്ണ. കേരളത്തിലും എല്ലാവരും അവിടെ എത്തിയെന്നുണ്ടല്ലോ അല്ലേ? ഞാൻ മാത്രം പെട്ടുകൂടാ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ശരി. ഭയങ്കര തിരക്കാ പ്രഭു. ഭയങ്കര തിരക്ക്. എല്ലാവരും അറിഞ്ഞിങ്ങനെ ഒരേ ദിവസം അതിന്റെ ഇത് കൂടിക്കൊണ്ടിരിക്കല്ലേ. പരിപാടി വൻ വിജയായി. കാരണം അത് എതിർത്ത കാരണം കൂടുതൽ ആളുകൾ സംഘടിക്കാൻ തയ്യാറായി. അപ്പോഴാണ് ആൾക്കാർക്ക് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി വരുന്നത് അല്ലെ? എന്താണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷ കൂടിപ്പോയി. സത്യം പറഞ്ഞ അതല്ല, നമ്മളെ ശക്തി കാണിക്കാൻ ഒരു അവസരമാണെന്ന് തോന്നിയിട്ടുണ്ട് ആൾക്കാർക്ക്. അല്ലെങ്കിൽ അറിയാൻ വേണ്ടി ആഗ്രഹിക്കല്ലേ. നമ്മൾ എന്തൊരു കാര്യം പറയില്ലേ, നമ്മളിത് പഠിക്കുമ്പോൾ എന്താണ് നമ്മളെ ആസക്തിയാണ് മനുഷ്യനെ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞത് ആസക്തി നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ആസക്തി ഭഗവാനിലേക്ക് മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാതും അങ്ങനെ തന്നെയാണ്. എന്ത് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളിലേക്ക് വരും. വളരെ ബുദ്ധിമുട്ടാണ്. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, പ്രയാഗ്രാജില് പോയിരുന്ന. ഹരേ കൃഷ്ണ. 100 വർഷം തായിട്ടുള്ള മഹാ കുംഭമേളയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് പോയിരുന്നല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമുഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ. കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ആനന്ദ് കോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഇതല്ലേ ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പൊ ആരാ? അതെ, ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ. ഓക്കെ, ഹരേ കൃഷ്ണ. ആരാന്ന് ക്വസ്റ്റ്യൻസ് ആരെങ്കിലും എഴുതിയിട്ടുണ്ടാ? ഹരേ കൃഷ്ണ. എഴുതിയിട്ട് ഹരേ കൃഷ്ണ. ആരെങ്കിലും എടുത്തിട്ടുണ്ടാ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയാ? എഴുതിയിട്ടുണ്ട് പ്രഭുജി. എഴുതിയിട്ടുണ്ടാ? ഹരേ കൃഷ്ണ. അപ്പൊ ലൈവ് ഉണ്ട് ഇതിന്റെ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ലൈവിൽ നോക്കി കഴിഞ്ഞാലും ക്ലിയർ ആവും കേട്ടാ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് നമുക്ക് എക്സാം എന്ന് എടുക്കണം തിങ്കളാഴ്ച ചൊവ്വാഴ്ച എടുക്കാം പ്രഭുജി. എല്ലാവരും പഠിച്ചു വരുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി ടഫാ പ്രഭുജി. ചൊവ്വാഴ്ച എടുക്കാം. ചോദിച്ചു. ഓക്കെ, അപ്പൊ നാളെ തൊട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ദേശാമൃതം കുഴപ്പമില്ലല്ലോ. നമ്മുടെ കോഴ്സ് ഞങ്ങൾ നാളെ ഉണ്ടാവില്ല, നാളെ എത്തൂല അല്ലേ? ക്ലാസ്സിന്റെ സമയം എത്തൂല. ഓക്കെ, സ്റ്റാർട്ടിങ് കിട്ടിയില്ലെങ്കിൽ സുഖം ഉണ്ടാവും. അപ്പൊ അത് കാണാൻ പറ്റും നോക്ക്, അല്ലെങ്കിൽ യൂട്യൂബ് കാണും. എന്തായാലും നമ്മള് നാളെ ക്ലാസ്. അപ്പൊ ഉപദേശാമൃതം അടുത്ത. അപ്പൊ നമ്മിപ്പോ 3 ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒന്ന് നമ്മൾ ഈശാവാസ്യോപനിഷത്ത്, ഉപദേശാമൃതം, ഭക്തിരസാമൃതം. അപ്പൊ നമ്മൾ ഈശാവാസ്യോപനിഷത്ത് കഴിഞ്ഞ് ഇനി നാളെ ഉപദേശാമൃതം. അത് വാങ്ങിക്കാൻ പറ്റുന്നവരും, അതും ഇതുപോലെ തന്നെ ചെറിയൊരു ബുക്കാണ്. വാങ്ങിക്കാൻ പറ്റുന്നവരും ബുക്ക് വായിച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ടുള്ള ഉപദേശങ്ങൾ 11 ശ്ലോകമാണ് അതിൽ വരുന്നത്. അത് ശരിക്കും നമുക്ക് തന്നെ ഒരു ഉപദേശമാണ് ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അതാണ് ഉപദേശാമൃതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഭക്തി രസാമൃത സിന്ധു, അതായത് ഭക്തിയുടെ രസം നമുക്ക് അനുഭവിക്കുകയാണ് നമ്മൾ. അതാണ് അടുത്തത്. അപ്പൊ ആദ്യമേ തൊട്ട് ഭഗവാൻ അത് ഉപദേശങ്ങളൊക്കെ തന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാന്റെ ശക്തി, അതാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. എന്താണ് ഭഗവാൻ ശരിക്കും നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഈശാവാസ്യോപനിഷത്ത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ഒരു ഭക്തന് വേണ്ട ഉപദേശങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് ഉപദേശാമൃതം. അത് കഴിഞ്ഞിട്ട് ആ ഉപദേശം കിട്ടി നമ്മൾ അത് അനുഭവിക്കുകയാണ് രസാമൃത സിന്ധു എന്ന് പറയുന്നത്. ആ ഭക്തി നമ്മൾ അനുഭവിക്കണം, അതിന്റെ രസം, ആ അമൃതം നമ്മൾ അനുഭവിക്കണം. പാൽപ്പായസം കുടിക്കുകയാണ് നമ്മൾ. ആദ്യം പാൽപ്പായസം ഉണ്ടാക്കുന്ന രീതിയൊക്കെ പറഞ്ഞെന്ന്, പിന്നെ പാൽപ്പായസം ഉണ്ടാക്കണ്, പിന്നെ അതിന്റെ ഡയറക്ഷൻസ് പറഞ്ഞെന്ന്, ഇന്നതിടണം ഇന്നതൊക്കെ ഇടണം, അങ്ങനെ ഇട്ടു. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ പാൽപ്പായസം കുടിക്കുകയാണ്. അതാണ് ലാസ്റ്റ് ഭക്തി രസാമൃതം. അങ്ങനെയാണ് ആ കോഴ്സ് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒക്കെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ വിട്ടു. അങ്ങനെ ഈ കോഴ്സ് ഫുള്ള് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ കോഴ്സ് ചെയ്തിട്ട് പിന്നെ പാൽപ്പായസം കുടിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കാം. ഓക്കെ, അറ്റ്ലീസ്റ്റ് കുടിച്ചെങ്കിലും നോക്കാം. ഹരേ ഭക്തിരസാമൃത സിന്ധു എത്ര? ഭക്തിരസാമൃത സിന്ധു 19 ചാപ്റ്റർ. ഏകദേശം 1 മാസത്തോളം പിടിക്കും അത്. ഹരേ കൃഷ്ണ. ചിലപ്പോ ഞാനായിരിക്കില്ല, അത് ചിലപ്പോ വ്യത്യാസം വരും. ഉപദേശാമൃതവും ചിലപ്പോ ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പൊ ചിലപ്പോ എനിക്ക് ഡിസ്റ്റർബ് ആവും. അപ്പൊ അത് കാരണം കൊണ്ട് ചിലപ്പോ എന്നേലും നല്ല ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അത് കുഴപ്പമില്ല. എല്ലാവരും അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ 4th ലെവൽ, 5th ലെവൽ, 6th ലെവൽ, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ജേർണിയാണ്. അല്ലാണ്ട് ഓരോ ദിവസം കൊണ്ട് സ്റ്റോപ്പ് ആവണല്ലേ ജേർണി. അപ്പൊ ഇങ്ങനെ എത്രയും പോണ്. നമ്മള് പറഞ്ഞില്ലേ, ഒരു സൊസൈറ്റിയാണ് നമ്മൾ. അപ്പൊ അത് അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ ശ്രമിക്കാം. അപ്പൊ എല്ലാവരും ഒരേ ഗ്രൂപ്പിലുള്ളവരാണ് എല്ലാവരും. അതായത് ടീച്ചേഴ്സ് ആയാലും അതിന്റെ അഡ്മിൻസ് ആയാലും എല്ലാവരും ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് കുറച്ച് ആളുമ്പോൾ എല്ലാവരുമായിട്ട് നമ്മൾ പരിചയം അല്ലെ? അപ്പൊ നമ്മൾ തന്നെ കുറെ പരിചയമായി. ഇത് കുറെ കാലം കഴിയുമ്പോൾ ഒന്നും കൂടെ പരിചയം കൂടിക്കൊണ്ടേ. അപ്പൊ ഒരു യൂണിറ്റി ഫീൽ ചെയ്യും നമുക്ക്. പിന്നെ നമ്മുടെ എന്നുള്ള ഫീൽ. ഇപ്പൊ മലയാളം അല്ലെ, MA എഴുതിട്ടാണ് എല്ലാവരും കയറുന്നത്. അപ്പൊ തന്നെ അവിടെ ഒരു മത്സരം വന്ന് അല്ലെ, നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളത് ഇങ്ങനെ വരുന്നില്ലേ? നമ്മളെ മലയാളത്തിൽ നിന്ന് എത്ര അങ്ങനെ വരും. അങ്ങനെ അതന്നെയാണ് പ്രഭാസം. ഭക്തിയിൽ മത്സരം നല്ലതാന്ന് പറയുന്നത്. ഭക്തിയിൽ മത്സരിക്കണം നമ്മൾ. ഭഗവാന്റെ കാര്യങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളിലല്ല, ഭക്തിയിൽ നമ്മൾ മത്സരിക്കണം നല്ലതെന്നാ പറയുന്നത്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ ആര് പറയുന്നത്? ആരാ വായിക്കുന്നത്?
ആരാ വായിക്കുന്നത്? നിഷമ ലക്ഷ്മിമാതേജ ആർക്കാണ് വായിക്കാം? ആരെങ്കിലും ഒരാൾ വായിക്ക്. ആരാ വായിക്കുന്നത്? ലക്ഷ്മി മാതാജ് ഞാൻ വായിക്കും. വായിക്കാം. ലക്ഷ്മി മാതാജ്, ഓക്കെ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്ന് പഠിക്കണം? ആ ഗുരു സാധു ശാസ്ത്രം നീ പഠിക്കണം. അന്ന് ഗുരുജി അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അങ്ങനെ എഴുതിയാ മതിയോ? ഭഗവത് സന്നിധിയിൽ പോകാനുള്ള എവിടെ നിന്ന്? ഗുരു സാധു ശാസ്ത്രം അതെ. അല്ലേ? നമ്മള് 3 കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗുരു സാധു ശാസ്ത്രം. അപ്പൊ നമുക്കറിയാം ഗുരു എന്താണെന്ന് അറിയാം, സാധു എന്താണെന്ന് അറിയാം, ശാസ്ത്രം എന്താണെന്ന് അറിയാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് ഒരു സെക്കൻഡ് മ്യൂട്ട് ചെയ്തിട്ട് മറ്റേ ആരോ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. 1 സെക്കൻഡ്. ഓക്കെ, ഞാൻ മ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോൾ? ഉം. ജീവസത്ത ആത്മീയ ഗ്രഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. ആത്മീയ ഗ്രഹത്തിലെത്താം. ആത്മീയ ഗ്രഹം ഭഗവത് സന്നിധിയിൽ എത്തണം അല്ലെ? ഭഗവാന്റെ സന്നിധിയിൽ എത്തുമ്പോഴോ നമുക്കറിയാം പരിപൂർണമായിട്ടുള്ള ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. ഓക്കെ, അടുത്ത എന്താണ്? ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. അതെ, മരണത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ മരിച്ചാൽ എന്താ കുഴപ്പം? എന്താ മരണത്തിലേക്ക് നയിക്കുന്ന നമ്മള് ഭഗവാന് ദൂരതായി പോകുന്നത്. അല്ല, മരിച്ചാൽ എന്താ കുഴപ്പം? മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും. അതാണ് കുഴപ്പം. മരിച്ചാൽ ജനിക്കും. അപ്പൊ ജനിക്കാൻ പാടില്ല. ചക്രം. ഒരു സെക്കൻഡ് മാതാജി. ഓക്കെ, ശരി. ഓക്കെ, അതെ. നെക്സ്റ്റ്, ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അല്ലെങ്കിൽ പ്രേമഭക്തി എന്ന് എഴുതാം. അതായത് ആത്മസാക്ഷാൽ, അതാണ് കറക്റ്റ്. ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഓക്കെ, അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നു? സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. സ്വതന്ത്രമായിട്ട് നിലനിൽപ്പാത്ത എന്തൊക്കെ അല്ലാതെ അതിൽ വരും. ദേവന്മാരായാലും അല്ലാതെ അതിൽ വരുന്നതാണ്. അവിദ്യ, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അതായത് ഒരാളെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഇല്ലാത്തതിനൊക്കെ നമ്മളെ അസംഭൂതി എന്ന് പറയും. ഇപ്പൊ നമ്മളടക്കം അസംഭൂതിയാണ്. ഓക്കെ, അടുത്തത് സംഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. സംഭൂതി പരമദിവ്യോത്തമ പുരുഷൻ. സംഭൂതി അല്ലാത്ത എന്തൊക്കെ അതാ സംഭൂതി. എല്ലാതും വരും. ഭഗവാൻ ശ്രീകൃഷ്ണൻ. സിമ്പിൾ ആയിട്ട് നമ്മളിത് പറയുമ്പോ സിമ്പിൾ 2 ലൈനിൽ നിർത്താം. ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഫിനിഷ്. അടുത്തത്, എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്ത്? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതാണ്. ഭൗതികത താൽക്കാലികം. കറക്റ്റാ. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നത് കൊണ്ട്. ഓക്കെ, അടുത്തത്, ശാശ്വതമായ ലോകം ഏതാണ്? വൈകുണ്ഠ ലോകങ്ങൾ. വൈകുണ്ഠ ലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞാലും ശരിയാ. വൈകുണ്ഠ ലോകം എന്ന് എഴുതാം. അപ്പൊ അതിൽ വൈകുണ്ഠ ലോകത്തിൽ ഗോലോകം ഒക്കെ വരും, അല്ലെങ്കിൽ ആത്മീയ ലോകം. ഓക്കെ, അടുത്തത്, എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാന്റെ ലോകത്തെത്തുള്ളൂ. അതാണ് ആത്മീയ ലോകം. ഓക്കെ, അടുത്തത്, അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്ത്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. അതെ, നമ്മളെ രീതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഈ 3 പേരാണ് നമ്മളെ രീതിയിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്നത്. അതിന്റെ എന്നിവരുടെയും എന്താണ് ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെ സൃഷ്ടാവ്. അപ്പൊ അവരെ തന്നെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അത് കാരണമാണ് അഹം സർവസ്യ പ്രഭാവം എന്ന് പറയുന്നത്. അത് നമ്മളെ രീതിയിൽ ത്രിമൂർത്തികൾ എന്ന് പറയും. ത്രിമൂർത്തികളെ തന്നെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അത് കാരണമാണ് ഭഗവാൻ അഹം സർവസ്യ പ്രഭവ.
ബ്രഹ്മാവ് വിഷ്ണു ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് ഭഗവാനാണ്. അതിനാലാണ് അഹം സർവസ്യ പ്രഭ എന്ന് പറയുന്നത്. ഓക്കെ, ശരിയാ. ഓക്കെ, അടുത്തത്. അഥർവവേദത്തിലെ ഗോപാലത ഉപനിഷത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്നതും ബ്രഹ്മാവിന് വൈദിക വിജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അഥർവവേദത്തിലെ ഗോപാലത ഉപനിഷത്തിൽ 1:24 പറയുന്നു. അതെ, ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുന്നുണ്ടായിരുന്നതും ബ്രഹ്മാവിന് വൈദിക വിജ്ഞാനം ഉപദേശിച്ചത് ഭഗവാനാണ്. അതാണ് ഗോപാലോപനിഷത്തിൽ പറഞ്ഞത്. അതായത് അപ്പൊ നമ്മൾ പറയാം 108 ഉപനിഷത്ത്. ഇപ്പൊ നമ്മള് ഏത് ഉപനിഷത്തെ പഠിക്കുന്ന? ഈശാവാസ ഉപനിഷത്ത് അല്ലെ? അപ്പൊ ഈശാവാസ ഉപനിഷത്തിലും ഭഗവാൻ ഉണ്ട്, ഭഗവാന്റെ ശക്തിനൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ പല ഉപനിഷത്തിലും പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതിലൊരു ഉപനിഷത്താണ് 108 ഉപനിഷത്ത്. വേറൊരു ഉപനിഷത്ത് ഗോപാല ഉപനിഷത്ത്. ആ ഉപനിഷത്തിലും പറഞ്ഞാണ് സൃഷ്ടിക്ക് മുന്നേ അല്ല ബ്രഹ്മാവിന് മുന്നേ ഉണ്ടായിരുന്നതാണ് ഭഗവാൻ എന്ന് ആ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അതിന് ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുന്നുണ്ടായിരുന്നതും ബ്രഹ്മാവിനെ വേദം ഉപദേശിച്ചു കൊടുത്തതും ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഓക്കെ, അടുത്തത്. ഈ കലിയുഗത്തിൽ ബ്രഹ്മസംഹിത 5:1 പറയുന്നത് എന്താണ്? എല്ലാ കാരണങ്ങൾക്കും ആദി കാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത 5:1 പറയുന്നു. കാരണങ്ങൾക്ക് കാരണം അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാ കാരണങ്ങൾക്കും കാരണമായത് അത് ആനന്ദദായനായ ഗോവിന്ദൻ അഥവാ ശ്രീകൃഷ്ണനാകുന്നു. ഓക്കെ, 13. ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം ഏതാണ്? മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് ആരാധിക്കാനുള്ള ലളിതമായ മാർഗം. കലിയുഗത്തിന്റെ ധർമ്മം അതായത് നാമജപം അല്ലെ? ഹരിനാമ കീർത്തനം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒക്കെ എഴുതാം നമുക്ക്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് എഴുതാം, നാമജപം എന്ന് എഴുതാം, കീർത്തനം എന്ന് പറയാം, ശ്രവണം എന്ന് പറയാം. ഇതൊക്കെ എന്താണ്? ഈ കലിയുഗത്തിന്റെ ധർമ്മമാണ്. കലിയുഗത്തിന്റെ ധർമ്മത്തിൽ ശരിയായിട്ട് പറഞ്ഞ ഹരിനാമജപം അതാണ് കലിയുഗത്തിന്റെ ധർമ്മം. ഓക്കെ, അടുത്തത്. വിഷ്ണു പുരാണം 6:7-61 പ്രസ്താവിക്കുന്നത് എന്താണ്? ഭഗവാന് ഉത്കൃഷ്ട പ്രകൃതി, പരപ്രകൃതി, അധമ പ്രകൃതി, അപരപ്രകൃതി, ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. വിഷ്ണു പുരാണത്തിനും പറയാണ്. കാരണം ഇതിന് ഭഗവാന്റെ 2 ശക്തികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പര, ഒന്ന് അപര. പര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്മീയ ശക്തി, അപര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാശക്തി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി. നമ്മൾ കാണുന്ന ചുറ്റുപാടും കാണുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാതും മായാശക്തിയിലാണ്. അതിന് ഉത്കൃഷ്ടമായിട്ടൊരു ശക്തി ഉണ്ട്, അതിനാണ് പരാശക്തി എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ആത്മീയ ശക്തി എന്ന് പറഞ്ഞത്. ഓക്കെ, അടുത്തത്. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ എന്താണ് പറയുന്നത്? കൽപ്പം. ബ്രഹ്മാവിന്റെ ഇതിനെ പറഞ്ഞാണ് കൽപ്പം എന്ന് പറയും. കൽപ്പാന്തകാലം എന്ന് പറയില്ല. ഇതന്നെ ഏകപാദ് വിഭൂതി, ത്രിപാദ് വിഭൂതി വ്യക്തമാക്കുക. ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളുടെ എല്ലാം ഭഗവത് വിഭൂതിയുടെ 1/4 ഭാഗം മാത്രമാണ് ഏകപാദ് വിഭൂതി. ഭഗവത് വിഭൂതിയുടെ 3/4 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി ത്രിപാദ് വിഭൂതി. അപ്പൊ ഏകപാദ വിഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉൾപ്പെടുന്ന എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങളും, എല്ലാ ബ്രഹ്മാക്കളും ഉൾപ്പെടുന്ന ഭൗതിക പ്രപഞ്ചം, അതിനെ ഏകപാദ വിഭൂതി എന്ന് പറഞ്ഞു. അത് 25% ഉള്ളു. ഭഗവാന്റെ ശക്തിയുടെ 25% മാത്രമേ ഉള്ളൂ. 75% ഭഗവാന്റെ ആത്മീയ പ്രകൃതിയാണ്. അതിനാണ് ത്രിപാദ വിഭൂതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവൻ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അതെ, അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറഞ്ഞ പുണ്യകർമ്മങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. എല്ലാ കർമ്മങ്ങളും കാമ്യകർമ്മങ്ങളാവണമെന്നില്ല. അതിനെ നമ്മൾ വികർമ്മം എന്നൊക്കെയാണ് പറയാം. നമ്മളെ തോന്നിയതുപോലെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ വികർമ്മമായിട്ട് വരും. കാമ്യകർമ്മങ്ങൾ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവര് ഉയർന്ന ലോകത്തിലേക്ക് വരും. ഉയർന്ന ലോകത്തില്, അതായത് പുണ്യമായിട്ടുള്ള ലോകങ്ങൾ, അതിൽ സ്വർഗലോകം തൊട്ട് ജനകലോകം, തപോലോകം അങ്ങനത്തുള്ള ഗ്രഹങ്ങളിലേക്ക് അവർ വരും. കാമ്യകർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അനുഷ്ഠാനങ്ങൾ കൃത്യമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞ് ചുരുങ്ങിയത് നമ്മൾ ആ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. അതിന്റെ അപ്പുറത്താണ് ഈ ആത്മീയ ലോകം. അപ്പൊ സൂര്യൻ ഉൾപ്പെടെയുള്ള സൂര്യൻ, ചന്ദ്രൻ, ഇപ്പൊ സൂര്യലോകമുണ്ട്, ചന്ദ്രലോകമുണ്ട്, ധ്രുവലോകമുണ്ട്, അതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ജനലോകം, അങ്ങനെ അനവധി ലോകങ്ങളുണ്ട് ഭൗതിക ലോകത്തിൽ തന്നെ. ആ പല ലോകത്തിലേക്കും കറക്റ്റ് ആയിട്ട് അനുഷ്ഠാനങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് കടക്കാൻ കഴിയും. ഓക്കെ, അടുത്തത്.
നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ. അതിന് മുന്നേ ബ്രഹ്മം പറഞ്ഞില്ലേ? ഇല്ല, 18ാമത്തെ അതാ. 12ാമത്തെ അതാണോ? നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ. ഓക്കെ, ശരി. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഓക്കെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ജ്യോതി, പരമാത്മാവിന്റെ ഭഗവാന്റെ ചതുർഭുജ രൂപം, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ദുഭുജ രൂപമായിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം. അപ്പൊ ആദ്യം നമ്മ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. നമുക്ക് ഇപ്പൊ നമ്മൾ ചിന്തിക്കും ഭഗവാനെ ഞാൻ സ്മരിച്ച ഭഗവാന്റെ രൂപം കിട്ടുന്നൊക്കെ. അതൊക്കെ ശരി, അതൊക്കെ നമ്മളെ പതുക്കള സ്റ്റെപ്പുകളാണ്. ശരിക്കും ആ പൊസിഷനിൽ എത്തുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുക ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരമാണ് കിട്ടുക. ഓക്കെ, അടുത്തത്. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? തന്റെ സഹചാരികളെ രസിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ലീലകൾ ലീലകൾ സൃഷ്ടിച്ചത്. സന്തത സഹചാരികൾ പ്ലസ് എന്തിനാ, അതും കൂടെ എഴുതാൻ നമുക്ക്. അതിൽ കൂടെ ശരിക്കും എന്തിനു ഊഹാപോഹ ഹഠയോഗ സമ്പ്രദായക്കാരെയും അവരെ നിരപേക്ഷം അവരെ തന്നിലേക്ക് ആകർഷിക്കുക. ഇപ്പൊ എന്താ പറയുക, ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിരിക്കാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ലോകം ഉണ്ടെന്ന് അവരെ കാണിച്ചു കൊടുക്കാണ് ഭഗവാന്റെ ലീലകളിൽ കൂടെ. ഇതാണ് ആനന്ദം, ഇതാണ് ജീവിതം എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാണ് ഭഗവാൻ പല ലീലകളിലൂടെയും ചെയ്യുന്നത്. അതാണ് ഹഠയോഗം, അതായത് അഷ്ടാംഗയോഗം. ഇതൊക്കെ അതിൽ വരുന്ന സെക്ഷനാണ്. അതൊക്കെ എന്താണ്, യോഗയിൽ ഉയർന്ന ലെവലിൽ എത്തുമ്പോൾ പല കാര്യങ്ങൾ അവർക്ക് ചെയ്യും. അവർ വിചാരിച്ച സമയത്ത് തന്നെ ശരീരം വെടിയാനുള്ള ശക്തിയൊക്കെ ഉണ്ട് അവർക്ക്. അതിപ്പോഴും ഞാൻ ഒരു ഓർത്ത് കേട്ടാണ്. ഇതുപോലെ തന്നെ ഉയർന്ന ഒരു ഭക്തിയാണ്. അവര് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഞാൻ ശരീരം പിടി. ആ സമയത്ത് അവർ ശരീരം പിടി. മനസ്സിലായി? യോഗയിലെ ഒരു പ്രത്യേകതയാണ് അതൊക്കെ. അതാണ് ഇപ്പോഴും നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഊഹാപോഹം അവരും കൂടെ ആ ഹഠയോഗ ചെയ്ത വ്യക്തികളെയും ഉയർന്ന ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയർത്തുക. അതാണ് ഭഗവാൻ ലീലകൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്തത്. നമ്മുടെ ഈ കുംഭമേളയ്ക്ക് വരുന്ന കുറെ യോഗികൾ ഇതേമാതിരി ഹഠയോഗികൾ ഒരുപാട് അഭ്യാസങ്ങൾ ഇപ്പൊ അവിടെ കാണിക്കുന്നുണ്ട്. അതന്നെ, ഇതൊന്നല്ല പ്രഭു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നല്ല. നമ്മള് ഋഷികേശ്, ബദ്രിനാഥ് അവിടൊക്കെ പോയി നോക്കണം. ഋഷികേശില് കേദർനാഥ്, അതേപോലെ തന്നെ ഇവിടെ വേറെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ജമ്മു കാശ്മീരിലുള്ളത്, മഞ്ഞുമൂടി കിടക്കുന്നത് അമർനാഥ്. അമർനാഥില് മാനസരോവർ. അമർനാഥ്, മാനസരോവർ. അവിടത്തെ പിന്നെ അവിടെ കുറച്ചും കൂടി കുറവാണ്. പക്ഷെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടല്ല മാനസരോവരൊക്കെ. പക്ഷെ ഇവിടെ നമുക്ക് എത്തിപ്പെടാം. എവിടെ? അമർനാഥിലൊക്കെ. അമർനാഥിൽ ഇപ്പോഴും ചെന്ന് കഴിഞ്ഞാല് ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമർനാഥില് അവിടെ എന്താ യോഗികള് ബർഫ് ബാവ എന്ന് പറയും. അവര് മഞ്ഞിന്റെ ഉള്ളില് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വെള്ളത്തിലാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. മനസ്സിലായി? ഹരേ കൃഷ്ണ പ്രഭുജി, ഋഷികേശിലും ഹരിദ്വാറിലും ഗംഗോത്രിയിലും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതെ തന്നെ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പൊ അതിന് നമ്മൾ പോകുമ്പോഴാണ് പല കാര്യങ്ങളും നമ്മൾ അന്വേഷണമാണ് നമ്മുടെ ജീവിതം അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പക്ഷെ ഇതൊന്നും കൂടുതൽ അറിയുന്നതിന് മുൻപെയാണ് പോയതെന്ന് മാത്രം. ശരിക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല. നമ്മൾ അങ്ങനെ പോയ നേരം കൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ ഇത് അറിയാനുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞല്ലേ. ക്ഷേത്രങ്ങൾ എന്തിനാണ്? ക്ഷേത്രങ്ങളൊക്കെ എന്തിനാണ്? നമ്മള് അറിയാനുള്ള ആഗ്രഹം, അതിലേക്ക് നമ്മളെ കടത്താണ്. നമ്മളെ അത് ഭക്തിരസാമൃത സിന്ധുവിൽ കറക്റ്റായിട്ട് പഠിക്കും. 5 കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ക്ഷേത്ര ദർശനം. ക്ഷേത്ര ദർശനം നമ്മൾ ചെയ്യണം. എന്തിനു ചെയ്യണമാണ്? അത് ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കണം. മൂർത്തി ആരാധന, ക്ഷേത്ര ദർശനം, ഇതൊക്കെ ഭഗവാനിലേക്ക് അടുപ്പിക്കണം. പിന്നെ അങ്ങനത്തെ അപ്പോഴാണ് അവിടെ സാധുസംഘം, അങ്ങനത്തെ വ്യക്തികളെ കാണുമ്പോഴാണ് നമ്മളെ പറ്റി ഒന്ന് ചിന്തിക്കുക. അതേവരെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ചിന്തകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് നമ്മളൊന്ന് കണ്ണടച്ച് ഞാൻ എവിടെന്നാ വന്ന്, എന്തിനാ വന്ന്, എന്താ ചെയ്യണം എന്നൊക്കെ ഒന്നൊരു ചിന്താഗതി വരാം. അവിടെ എത്തുമ്പോഴാണ് പതുക്കെ നമ്മൾ കടക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അവിടുത്തെ പ്രത്യേകതകളാണ് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഈ ഹഠയോഗക്കാരായാലും അവർക്ക് യോഗാഭ്യാസമുണ്ട്, കഴിവുണ്ട്, എല്ലാതും ഉണ്ട്, ജ്ഞാനമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ലീലകളിൽ ആനന്ദം അവർക്ക് അനുഭവിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഭഗവാന്റെ പല ലീലകളിലൂടെ അവരെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത്. 20 പുരുഷാവതാരങ്ങൾ ഏതെല്ലാം? മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഗർഭോദാശ വിഷ്ണു, അതിന്റെ കഥകൾ അറിയാലോ. ഇപ്പൊ കാരണോദാശ വിഷ്ണു, ഗർഭോദാശ വിഷ്ണു, ക്ഷീരോ. കാരണോദാശ വിഷ്ണു പ്രപഞ്ചങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുന്നത്. ഗർഭോദാശ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് അതിന് വൈവിധ്യം നൽകുന്നു. ക്ഷീരോദാശ വിഷ്ണു എല്ലാ ജീവജാലിനും പരമാത്മാവായിട്ടിരിക്കും.
ആ ക്ഷീരോദാശായ വിഷ്ണുവാണ് നമ്മളെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിലെ സ്ഥിതി വരുന്നത്, നമ്മളെ പരിപാലിക്കുന്നത്. ഏത്? ക്ഷീരോദാശായ വിഷ്ണുവാണ്. ഓക്കെ, അടുത്തത്. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ജീവസത്തെ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഹരേഷ്, അപ്പൊ നമ്മളിവിടെ എന്തുകൊണ്ടാണ് നമ്മളിവിടെ ഭൗതിക ലോകത്തിൽ വന്നിയ ജനന മരണ ചക്രങ്ങളിൽ കൂടെ പോണെന്ന് പറഞ്ഞു? കാരണം എന്ന് വെച്ചാൽ നമ്മള് ഭഗവാന്റെ ലോകത്താണെങ്കിലും നമ്മളെ എന്ന് ചിലപ്പോൾ നമ്മൾ നാഥന്മാരാകാൻ ആഗ്രഹിക്കും, അതേപോലെ തന്നെ ഭഗവാൻ അനുകരിക്കാൻ ആഗ്രഹിക്കും. ആ സമയത്ത് ഭഗവാൻ നമ്മളെ ഭൗതിക ലോകത്തിലേക്ക് വിടുന്നതാണ്. ചെറിയ കുട്ടികൾ ഇപ്പൊ നമ്മൾ പറയില്ലേ, പാട്ടുപാടാൻ നമ്മളെ കൂടെ പാട്ടുപാടാൻ പോകുമ്പോൾ എന്തിനാ കുട്ടീനെ നന്നായിട്ട് പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചർ എടുത്തു വിടുന്ന പോലത്തെ. മനസ്സിലായി? നമ്മളിതിൽ പറഞ്ഞത് വളരെ സിമ്പിൾ ആണ്. അത് അവിടെ ആഗ്രഹങ്ങൾ പരിപൂർണമാക്കാൻ പറ്റും. എന്നിട്ട് എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, അടുത്തത്. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം ആത്യന്തിക പരിപാലകൻ. പരിപാലകൻ അല്ലേ? അപ്പൊ ഒരു മന്ത്രത്തിൽ പൂഷൻ എന്നുള്ള 15, 16 തോന്നുന്നു. അപ്പൊ അതിൽ ക്ലിയർ ആയിട്ട് ഏത് മന്ത്രമാണത് ഓർമ്മയുണ്ടോ? 17 തോന്നുന്നു. ഓക്കെ, അപ്പൊ പൂഷൻ 16 അല്ലേ? ഓക്കെ, ഹരേഷ്ണ അതെ, ഞാൻ ചെയ്തോളൂ. അപ്പൊ പൂഷൻ എന്ന് പറഞ്ഞാൽ അത്യന്ത പരിപാലകൻ. അപ്പൊ എന്താണ് ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. പൂഷൻ എന്നുള്ളൊരു വേർഡ് മന്ത്രത്തിൽ ഉണ്ടെങ്കിൽ അത്യന്തികം പരിപാലകൻ എന്നുള്ളത് എന്റെ അർത്ഥം. അപ്പൊ അത്യന്ത പരിപാലകൻ ആരാണ്? ഭഗവാനാണ്. ഓക്കെ, മൺമുട്ട് ചെയ്തോളൂ മാധവതി, ലക്ഷ്മി. ഓക്കെ, ഭക്തി സേവനത്തിന്റെ 9 ക്രിയകൾ: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ 9 വിധത്തില് ഭഗവാനെ നമുക്ക് ആരാധിക്കാം, അല്ലെങ്കിൽ 9ഉം കൂടി നമുക്ക് ആരാധിക്കാം. ഇതൊക്കെ ഒരു ഭാവങ്ങളാണ്. നമുക്ക് ഒരു ഭാവം, നമ്മൾ ഭാവത്തിന് ശ്രവണ കീർത്തന അങ്ങനെ പറഞ്ഞു വരുമ്പോ 9ാമത്തെ ലെവലിൽ എത്തുമ്പോൾ നമ്മള് പല ഭാവങ്ങൾ 10 ഭാവങ്ങൾ വരും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രക്രിയകളാണ്. ഇതേ രീതിയിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാം. ഒന്നില്ലെങ്കിൽ ശ്രവണത്തിൽ കൂടെ ആരാധിക്കാം, അതാണ് പരിശുദ്ധമാരാധി. കീർത്തനത്തിലൂടെ സുഖദേവ ഗോസ്വാമി അല്ലെ, അങ്ങനെ പറയണം. അങ്ങനെ പല രീതിയിലും ഭഗവാനെ ആരാധിക്കാം. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ആരാധിക്കുന്ന ഏത് രീതിയാണ്? കീർത്തനം, അല്ലെ? അതൊക്കെ നമ്മൾ എല്ലാതും കൂടിയാണ് ചെയ്യുന്നത്. ജനറൽ ആയിട്ട് നാമജപം എന്ന് പറയുമ്പോൾ ശ്രവണ, കീർത്തന, സ്മരണ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിൽ വരുന്നത് നമ്മൾ ജപം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്തൊരു 3ഉം നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഇത് പരിപൂർണ അല്ലെങ്കിലും നമ്മളായ മെത്തേഡിലേക്ക് കടന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത്. ഭാഗവതം 2:15 പരീക്ഷിത് രാജാവിന്റെ ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണെന്ന് അല്ലെ? അപ്പൊ പരിശുദ്ധ മഹാരാജാവിന് മനസ്സിലായി, ഞാൻ 7 ദിവസം കൊണ്ട് കർഷകം കഴിച്ച് ഞാൻ മരിക്കുന്ന അറിയാം. അപ്പൊ മരണം എനിക്ക് ഉറപ്പിച്ചു. അപ്പൊ എന്താണ് പിന്നെ? അപ്പൊ അത് കാരണം കൊണ്ട് അതും ശരിക്കും പരിശുദ്ധ മഹാരാജ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഭഗവാന്റെ നിശ്ചയമാണ്. അതിൽ പിന്നെ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് അങ്ങനത്തെ ഒരു ശാപം കിട്ടിയപ്പോഴും പരിശുദ്ധ മഹാരാജാവ് അത് അക്സെപ്റ്റ് ചെയ്യണം. അതൊരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് പറയുന്നത്. അയ്യോ എനിക്ക് അത് വന്നല്ലോ അങ്ങനെയല്ലേ ചിന്തിക്കുക, അതും ഭഗവാന്റെ നിശ്ചയമാണ്. ഫിനിഷ്. അവിടെ അങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞാണ്. പിന്നെ അത് നമ്മ ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കുന്നതാണ്. അതാണ് പരിശുദ്ധ മഹാരാജ് അത് ചെയ്തു തരുന്നത്. ഏതാണ്? ആ 7 ദിവസം ഉണ്ട് എനിക്ക്. ആ 7 ദിവസത്തിൽ ഭഗവാൻ എനിക്ക് അതിനു വേണ്ടി തന്നിട്ടുള്ള സമയമാണ്. അത് ഞാൻ എങ്ങനെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാം. അതാണ് പറയുക, മരണകാലം എനിക്ക് ഉറപ്പിച്ചു, അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അതാണ് പരിശുദ്ധ മഹാരാജ് പറയുന്നത്. ഓക്കെ, അടുത്തത്. ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരാൽ മുഖേനയാണ് ഒരു രീതി. ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്നതാണ് മറ്റൊരു രീതി. അപ്പൊ ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും. അപ്പൊ നമുക്ക് ഒരു സാധുശാസ്ത്രം തന്നെ ബേസിക് ആയിട്ട് ഒരു രീതി. രണ്ടാമത്തെ രീതി ഭഗവാൻ നമ്മളെ ഹൃദയത്തിൽ ഉണ്ട് അല്ലെ? അപ്പൊ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ടും നമുക്ക് നിർദ്ദേശങ്ങൾ തരും. നമ്മളത് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഓരോ നിർദ്ദേശങ്ങൾ തരുന്നത്. അറിയാം? 26 ചോദ്യം അല്ലേ? 15 വ്യക്തമാക്കുക. 12-15. ഓക്കെ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധമായ ഭക്തന് ദൃശ്യനായാലും. ഹരേഷ്ണ.
മനസ്സിലായില്ല? അപ്പൊ അവിടെ വെച്ച് നിർത്താണ്, ഞാൻ അത് വെച്ച് നിർത്താണ് അല്ലേ? അതാണ് ഭക്തന്റെ പ്രാർത്ഥന ഏത് സമയത്ത് ആയ രൂപം കാണിച്ചിട്ട് അങ്ങേ അതിനു വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത് മുഴുവൻ. ആ ദൃശ്യം കാണാൻ ഞാൻ കണ്ടില്ലല്ലോ. അത് ഞാൻ ഞാൻ കണ്ടില്ല. അത് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വോയിസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഓ, അത് കേട്ടില്ല, ശ്രദ്ധിച്ചില്ല അത്. ശരി മാതാജി. വോയിസ് ആണോ? ഓക്കെ, വോയിസിൽ ഇട്ടുണ്ടായിരുന്നത്. ഓക്കെ ഹരേഷ്ണ. പിന്നെ വേറെ ഏതെങ്കിലും സംശയങ്ങളുണ്ടോ ഉത്തരം പറഞ്ഞതില്? ക്വസ്റ്റ്യൻസില് ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് ചൊവ്വാഴ്ച എക്സാം നമ്മള് ഇതില് എത്രയാ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ. രണ്ടാമത്തെ അസംബുദ്ധി എന്ന പദം എന്തിനെ കുറിച്ച്? എഴുതിയാ മതിയോ? 3-ാം തീയതി ഞാൻ ഉണ്ടാവില്ല. കുഴപ്പമില്ല, പിന്നെ നമുക്ക് എഴുതാം മാതാജി, അത് പ്രശ്നമുള്ളതല്ല. ആദിദേവന്മാരെ കുറിക്കുന്നത് എഴുതിയാ മതിയോ? മാതാജി ചോദിച്ചത് അസംബുദ്ധിയാ. അസംബുദ്ധി സ്വതന്ത്രമായിട്ട് നിലനിൽക്കാത്തത്. അത് തന്നെ പ്രഭുജി, അന്നേരം ആദിദേവന്മാരെ കുറിക്കുന്നു എന്ന് എഴുതിയാ മതിയോ? ആദിദേവന്മാരെ എന്ന് പറയുമ്പോള് ഇതാണ് കറക്റ്റ്. അതായത് ഭഗവാൻ അല്ലാത്തത് എന്തും അസംബുദ്ധിയിൽ വരും. ഭഗവാനെ സംബുദ്ധി എന്ന് പറയും. അപ്പൊ അതില് ദേവന്മാരും നമ്മളും അതിൽ വിടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനായിട്ടത് സ്വതന്ത്രമായിട്ട് നിലനിൽക്കാത്തതിനെ കുറിക്കുന്നു. ഒരു സപ്പോർട്ട് വേണം, പിടിച്ചു നിൽക്കണം. ദേവന്മാർക്ക് എന്താണ് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, നമുക്കോ നിൽക്കാൻ പറ്റില്ല, ജീവജാലങ്ങൾക്കോ നിൽക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഒരു പിടുത്തം വേണം. ഈ പിടുത്താണ് ആരാണ്? ഭഗവാൻ. അതാണ് സംബുദ്ധി. പിടുത്തമില്ലാത്ത എന്താണ്? അതാണ് അസംബുദ്ധി. അപ്പൊ അത് അതിലെല്ലാതും വരും. അതിൽ ദേവന്മാരും വരും, നമ്മളും വരും, നമ്മൾ കാണുന്ന ചരാചരങ്ങളൊക്കെ ആ സെക്ഷനിൽ വരും. രണ്ട്, വിദ്യ, ജ്ഞാനം, അജ്ഞാനം, തമസ്, പിന്നെ ജ്യോതി, അല്ലെ? ഇങ്ങനെ രണ്ടായിട്ട് ഇരുട്ട് വെളിച്ചം. ഇരുട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും വെളിച്ചം നിറഞ്ഞ ഭഗവാൻ. ഇതാണ് സിമ്പിൾ അതിന്റെ ഡിവൈൻ. പകല് ഇരുട്ട്, ഇങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത്. നമ്മളെ ജ്ഞാനത്തിന്റെയും എല്ലാത്തിനെയും. പിന്നെ ഇരുട്ടില് പല രീതിയിൽ, ചെറിയ ഇരുട്ട് അല്ലെങ്കിൽ കൂരിരുട്ട് എന്നൊക്കെ തിരിക്കാന്നല്ലാതെ ഇരുട്ട് തന്നെയാണ്, വെളിച്ചം തന്നെയാണ്. അങ്ങനെയാണ് അതിന്റെ ഡിവൈഡേഷൻ വരും. ശരിയാണ്, കൂരിരുട്ടല്ല, കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. അപ്പൊ അത് ദേവന്മാരുടെ രൂപത്തിൽ, അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിലുള്ള ചിന്താഗതി, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ആ സെക്ഷനിൽ വരും. കുറച്ചൊക്കെ നല്ലത്, അതായത് കുറച്ചും കൂടി ഉയർന്നത്, ഇത്തിരി വെളിച്ചം കിട്ടിയെന്ന് പറയില്ലേ, ആ വെളിച്ചമാണ് ബാക്കിയല്ലാതെ. അത് വെളിച്ചം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അപ്പൊ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തില്, ആ വെളിച്ചമാണ് ഭഗവാൻ. അതാണ് വിദ്യ, അതാണ് ഞാൻ. ഇതാണ് ഇതിന്റെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. പരീക്ഷത്തിന്റെ ചോദ്യം ഒന്നും കൂടെ പറയാവോ? പരീക്ഷത്തിന്റെ ചോദ്യം, പരീക്ഷത്ത് എന്താ ചോദിച്ചത്? 17ാമത്തെ ക്വസ്റ്റ്യൻ. 17ാമത്തെ അല്ലേ? 17 അല്ലല്ല, പറഞ്ഞല്ല. നിക്ഷേപ സത്യത്തിന്റെ 3 ഭാവങ്ങളാണോ? അല്ലല്ല, പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലേ? ചോദിക്കുന്നത് മരിക്കാൻ പോകുന്നവരെന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അല്ല, ഉത്തരം അതാണ്. മനുഷ്യൻ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? അതന്നെ, മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണെന്നാണ് പരീക്ഷത്ത് മഹാരാജ് ചോദിക്കുന്നത്. പിന്നെ അതാണെന്ന്, അത് ചോദ്യം എന്തായിരുന്നു? പരീക്ഷത്ത് മഹാരാജ് ചോദിക്കുന്നത് എന്തായിരുന്നാണെന്ന് ചോദിക്കണം. അപ്പൊ പരീക്ഷത്ത് മഹാരാജ് ചോദിച്ചത് മരണസമയത്ത് ഞാൻ എന്താണ് അനുഷ്ഠിക്കേണ്ടത്, അതാണ് ഉത്തരം. ഓക്കെ ഹരേഷ്ണ. ഓക്കെ ഹരേഷ്ണ, കഴിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് ചൊവ്വാഴ്ച എക്സാം ഉണ്ടാ. അപ്പൊ 20 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇതിന്ന് 27 ക്വസ്റ്റ്യനിൽ 20 ക്വസ്റ്റ്യൻ ഉണ്ടാവും. 20 അല്ല, 12 അല്ലെ? 12 ക്വസ്റ്റ്യൻ. അപ്പൊ ഈ 2 മാർക്ക് വെച്ചിട്ടായിരിക്കും നമുക്ക് അറിയാവുന്നതാണ്. ഈ 2 മാർക്ക് വെച്ചിട്ട് അപ്പൊ നമ്മൾ കുറെ പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ 9 നവവിധ ഭക്തിയിൽ 9 എഴുതണ്ട, 2 എഴുതിയാൽ മതി. അങ്ങനെ കൂടുതലുള്ളതിൽ 2 മാക്സിമം 2 പോയിന്റ് എഴുതിയാൽ മതി. 1 പോയിന്റ് എഴുതി കഴിഞ്ഞാൽ 1 മാർക്ക്, 3 എഴുതിയാലും 2 മാർക്ക്, 5 എഴുതിയാലും 2 മാർക്ക്. ഓക്കെ, ക്ലിയർ ആയില്ല അത്? അപ്പൊ നമുക്ക് നാളെ ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്യാം. ഹരേഷ്ണം. പ്രഭുജി, ഞങ്ങൾ കൂടെ ഉള്ള ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ നാളെ പോവല്ലേ? അത് തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് തുടക്കം കേൾക്കണം, അതുകൊണ്ടാണ്.
ഹരേഷ്ണ തുടക്കം ഞങ്ങൾക്ക് കേൾക്കണം. കേൾക്കണോ? അപ്പൊ എന്താ ചെയ്യാ? ബാക്കിയുള്ള ഭക്തന്മാര് പറയൂ. ഹരേഷ്ണ സൺഡേ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കും പ്രഭുജി. ഏഹ് സൺഡേ ഒരു റെസ്റ്റ് ആയിക്കോട്ടെ. അവരും കേക്കട്ടെ ശരി ഭഗവാന്റെ കാര്യങ്ങളല്ലേ. അതെ അതെ. അപ്പൊ നമുക്ക് നാളെ റെസ്റ്റ് എടുക്കാം. നാളെ എക്സാമിന്റെ നാളെ സ്റ്റഡി ലീവ്. സ്റ്റഡി ലീവ്. അപ്പൊ ഈ 1 മണിക്കൂർ പഠിച്ചാലും മതി. ഈ 3 തൊട്ട് 4 മണി വരെയുള്ള സമയത്ത് നാളെ പഠിക്കണം എല്ലാവരും. നാളെയും ക്ലാസ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ 3 തൊട്ട് 4 മണി വരെ നമ്മൾ വായിക്കാം. ഓക്കെ, അപ്പൊ നാളെ അങ്ങനെ ചെയ്യാം. മറ്റന്നാള് പിന്നെ ഉപദേശാമൃതം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചൊവ്വാഴ്ച പരീക്ഷ. നാളെ ക്ലാസ് ഇല്ല. നാളെ ക്ലാസ് ഇല്ല. നാളെ ഈ സമയത്ത് പഠിക്കുക. ക്ലാസ് ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. 3 മണി തൊട്ട് 4 മണി വരെ പഠിക്കുക. ക്ലാസ് ഉണ്ടാവില്ല. ഇപ്പൊ മതാജി പറഞ്ഞ പോലെ. അപ്പൊ അത് കാരണം കൊണ്ട് ആദ്യമായിട്ട് തുടങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എല്ലാവരും അത് തന്നെയാണ്. നാളെ സത്സംഗം അല്ലേ പ്രഭുജി? നാളെ സത്സംഗമുണ്ട്. ഹരേഷ്ണ ഓക്കെ, ഹരേഷ്ണ. അപ്പൊ നമുക്ക് 10 മിനിറ്റും കൂടി ഉണ്ട് അല്ലേ? അല്ല, അരമണിക്കൂറോളം ഉണ്ടല്ലോ. അപ്പൊ ആരൊന്നും നമുക്ക് ഇന്ന് കുറച്ച് സമയം കൂടുതലുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ ആരാ ഒരു കഥ പറയുന്നത്, അതുപോലെ തന്നെ കീർത്തന ആരാ ചൊല്ലണത്, ഇന്ന് നമുക്ക് അതിനു വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ ഇന്ന് ഞാൻ ഒരു സിമ്പിൾ ആയിട്ട് ചോദിക്കണേ, ഈശവാസുപനിഷത്ത് പഠിച്ചു കഴിഞ്ഞപ്പ എന്താ തോന്നിയത് നമുക്ക്? എന്താണ് അതിനു മുന്നുണ്ടായിരുന്ന അവസ്ഥ? ഈശവാസുപനിഷത്ത് പഠിച്ചു കഴിഞ്ഞപ്പോ നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ലേ, എന്തായിരുന്നു നമുക്കൊരു ഫീൽ ചെയ്തത്? ഈശവാസുപനിഷത്ത് എന്താണ്? ഈശവാസുപനിഷത്ത് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ആരെങ്കിലും ഒരാൾ പറയാം ഫസ്റ്റ്. നമുക്ക് കൂടുതൽ ഭഗവാനോട് അടുക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഹരേഷ്ണ. ഇതുവരെ ഇല്ലാതെ പിന്നെ നല്ല മനസ്സിലൊക്കെ നല്ല വിഷമം ഉണ്ടായിട്ട് ഇതാക്കുമ്പോ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ഇങ്ങനെ വരില്ലേ? അപ്പം അല്ല, ഇതൊക്കെ ഭഗവാൻ നിശ്ചയിച്ചല്ലേ, അങ്ങനെ അത് എന്തായാലും നടക്കും. ആ ഒരു ഫീലിംഗ് വരുന്നുണ്ട് ഇപ്പോഴ്. കുറെ സങ്കടം മാറാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ശരി മാതാജി, താങ്ക് യു. വേറെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു? ഈശവാസു ഉപനിഷത്ത് പറഞ്ഞു തരുന്ന കാര്യം എന്താണ്? ഡയറക്റ്റ് ആ മന്ത്രങ്ങളിൽ കൂടെ ഒന്ന് നമുക്ക് പതുക്കെ കണ്ണോടിക്കാന്ന് പറയില്ലേ, ഒന്ന് കണ്ണോടിച്ചു പോവാം. അപ്പൊ എന്താണ് തോന്നുന്നത്? പ്രഭുജി അങ്ങനെ മനസ്സിലായില്ല. പ്രഭുജി ഒന്നും കൂടി പറഞ്ഞു തന്നാ മതി. ഹരേ കൃഷ്ണ. ഇനി പറയില്ലേ, ഇനി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരു കൺക്ലൂഷൻ ഉള്ളത് അറിയണത് പറഞ്ഞാൽ മതി. അതാണ് പലർക്കും. ഇപ്പം പലരും പല രീതിയിൽ നിന്നായിരിക്കും നമുക്ക് പിടിക്കാം അല്ലെ. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങൾ ഇഷ്ടമായിരിക്കും, അതിന് എടുക്കാം അല്ലെ. സൂപ്പർ മാർക്കറ്റ് തന്നെ എല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ ഈശവാസു ഉപനിഷത്തിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട പോയിന്റ്സുകൾ പിടിക്കും. ഹരേഷ്ണ പ്രഭു, ഇത് നമുക്ക് പഠിക്കുമ്പോൾ കുറച്ചും കൂടി സീരിയസ് ഉള്ള ആൾക്കാർക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൃത്യമാണ്. കാരണം പണ്ടത്തെക്കാൾ കുറച്ചും കൂടി ടഫാണ്. അതുമല്ല, അതിനോട് ഒരു ആസക്തി ഉള്ളവർക്കായിരിക്കും കൂടുതൽ ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എനിക്ക് രണ്ടാമത്തെ അധ്യായം അല്ലെങ്കിൽ രണ്ടാമത്തെ ഇത് എനിക്ക് തോന്നിയത്. അല്ലെ, അപ്പൊ കുറച്ച് സീരിയസ് ആവണമെന്ന് മനസ്സിലായി നമുക്ക്. ഭക്തി അങ്ങനെ പെട്ടെന്ന് നമുക്ക് ലഭിക്കില്ല. കാരണം ഭഗവാന്റെ ആ ഉയർന്ന ചിലപ്പോൾ നമ്മൾ 15-ാം മന്ത്രത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ ഭക്തൻ തന്നെ ഇത്രയും ഭക്തനാണെന്ന് അറിയാം, അല്ലെങ്കിൽ എന്നിട്ടും പറയുന്നതിന് ഭഗവാന്റെ രൂപം കാണാൻ, എന്നിട്ടും ഭഗവാൻ രൂപം കാണുന്നില്ല. മനസ്സിലായ? ഇതാണ് ഭക്തന്റെ. അപ്പൊ അതൊരു പോയിന്റ് ശരിയാണ്. വേറെ ഹരേഷ്ണ? ഹരേഷ്ണ വേറെ ആരെങ്കിലും? ഇത് കഴിഞ്ഞിട്ട് കഥയുടെ അവസരം ഉണ്ടെങ്കിൽ നമ്മുടെ എന്റെ അടുത്തുള്ള അമ്പലത്തിന്റെ പറയാട്ടോ. ഓക്കെ ഓക്കെ ഹരേഷ്ണ, ശരി ശരി. വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ? തമസിലിരിക്കുന്ന ഇരുട്ടിലിരിക്കുന്നവര് ആരെങ്കിലും ഒന്ന് പറയുമോ? ഭഗവാൻ അടുത്താണ് ദൂരെയാണോ പറയണ പോലെ നമ്മൾ വിചാരിക്കും ഭഗവാൻ അടുത്താണെന്ന്, പക്ഷെ എത്തും തോറും ദൂരക്കാണ്. നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വിദൂരമാണ്, തോന്നാറുണ്ട്. ശരിയാ, വളരെ കറക്റ്റ് പോയിന്റ് അത്. കാരണം നമ്മളൊരു മന്ത്രത്തിൽ അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, ഭഗവാൻ അടുത്താണോ, അകലെയാണോ, അല്ലേ? ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ അടുത്താണ്, ഭക്തനല്ലാത്തവനെ സംബന്ധിച്ച് ഭഗവാൻ ദൂരെയാണ്. നമ്മൾ എവിടെയെന്ന് നമുക്കറിയില്ല, അതാണ് നമ്മുടെ പ്രോബ്ലം അല്ലെ. അപ്പൊ അത്രയാണ് ഭഗവാന്റെ അമ്പലത്തിലൊക്കെ പോയി വെച്ചാൽ അതാണ് ഭഗവാൻ എന്ന് വിചാരിച്ചിരിക്കുക. ദിവസം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ ഗുരുവായൂർ പോയി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ ഭഗവാനെ കിട്ടിയെന്നൊക്കെയാ നമ്മളൊക്കെ വിചാരിച്ചിരിക്കണം. പക്ഷെ ഇപ്പൊ അതിനോ എത്രയോ ദൂരം നമ്മൾ എത്താൻ കഴിയുമെന്നും അറിയില്ല.
എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു എന്താണ് പ്രഭുജി. കുറെ ഓപ്പറേഷൻ, മോളെന്നെ 7 വർഷം കഴിഞ്ഞുണ്ടായതാ. അപ്പോ എപ്പോഴും ഓപ്പറേഷൻ ആയിരുന്നു, എനിക്ക് പറ്റില്ലായിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് എനിക്ക് ഇതില് ഇൻക്ലൂഡഡ് ആവാൻ പറ്റില്ലായിരുന്നു. അത്രയും ഭയങ്കര സങ്കടവും, എന്താ പറയാ, ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോ പ്രഭുജിയുടെ ക്ലാസ് മാത്രമേ ഇരിക്കാറുള്ളൂ, അല്ലാത്ത എല്ലാ ക്ലാസ്സിലും കയറും ഞാൻ. പരമാവധി ക്ലാസ്സിലും മാതാജിയുടെ എല്ലാ ക്ലാസ്സിലും കയറും, ഭാഗവതത്തിൽ. പക്ഷെ ഞാൻ കിടന്നിട്ടൊക്കെ അധികം ഇരിക്കുക, കാരണം നട്ടലിന്റെ അവിടേക്ക് ഒരു ഭയങ്കര പെയിനാ ഇരുന്ന. ഞാൻ ഇടയ്ക്ക് ശ്രീലക്ഷ്മി മാതാജിയെ വിളിച്ചിട്ട് ചില ഡൗട്ടൊക്കെ ചോദിക്കുക. ലക്ഷ്മി മാതാജിയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഇതാ. അപ്പൊ എന്റെ നാത്തൂന അവരിതിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. മൂപ്പരാണ് ആദ്യം. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ടെൻഷൻ മാറ്റിയിട്ട് വെറുതെ ക്ലാസ് നീ പരീക്ഷയൊന്നും എഴുതണ്ട, ജസ്റ്റ് ഇതൊന്ന് കേക്ക്, ദിവസവും കേട്ടോണ്ടിരിക്കേ. പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ എഴുതണ്ടെന്ന്, നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നീ അത് ചെയ്യണ്ട, ഈ ടെൻഷൻ വിടാൻ വേണ്ടി നീ വെറുതെ കേട്ടോണ്ടിരിക്കേ പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു, കേട്ടപ്പോ എനിക്ക് എപ്പോഴും കേൾക്കണം എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇരുന്ന് കഴിഞ്ഞാൽ എന്തോ മാറുന്ന പോലെ. ഞാൻ എന്റെ മോള് 7 വർഷം കഴിഞ്ഞ് ഉണ്ടായതാണെങ്കിലും ഇപ്പായിട്ട് എനിക്ക് മോളോടും ഭയങ്കര ദേഷ്യ. ചില സമയത്ത് ഭയങ്കര ദേഷ്യം, അവളോട് തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട. പക്ഷെ ഇപ്പൊ ഇതിൽ വന്ന ശേഷം ഭയങ്കര, എന്താ പറയാ, എനിക്ക് പറ്റും. എനിക്ക് കിട്ടിയതല്ലേ മോളെ, അപ്പൊ ഞാൻ ഇത് ശരിയാക്കണം. ഞാൻ അവളോട് ദേഷ്യപ്പെടാൻ പാടില്ല. എനിക്ക് ദേഷ്യം വരുന്ന കണ്ട ഞാൻ ഏതെങ്കിലും ക്ലാസ് ഉണ്ടെങ്കിൽ അതിൽ വേഗം കേറും. ഞാൻ വാതിലടച്ചിട്ട് അതിലേക്ക് കേറും. എന്നിട്ട് കുറെ നേരം അത് കേട്ട് കഴിഞ്ഞിട്ട് പോയിട്ട് അവരെടുത്തിരിക്കുമ്പോ എനിക്ക് നല്ല മാറ്റം കിട്ടും. അതിന് പറഞ്ഞ നമ്മുടെ സിറ്റുവേഷൻ, എല്ലാവരും പല പല സിറ്റുവേഷൻസ് ഉള്ളവരാണ്. പക്ഷെ എല്ലാവരും ഒത്തിണക്കുന്നത് ഭഗവാനാണ്. അതാണ് പ്രത്യേകത, അല്ലെ? നമ്മളായ ഒരു ഭഗവാന്റെ ആ സമയത്തായ 1 മണിക്കൂർ നമ്മളെ തന്നെ മറന്നു പോണാണ്. നമ്മളെ വേറൊരു ലോകത്തിലേക്ക് നമ്മൾ പോകും, അല്ലെ? സാധാരണ രീതിയിൽ അതാണ് നമ്മൾ ഭഗവാന് പവർ ഉണ്ട് എന്ന് പറഞ്ഞത് അതാണ്. നമ്മളത് മനസ്സിലാവാണ്ടാണ്. 1 മണിക്കൂർ നമ്മൾ ഭഗവാന്റെ കാര്യം കേൾക്കുമ്പോൾ 1 മണിക്കൂറെങ്കിലും നമ്മൾ എന്താണ്, നമ്മൾ ജീവിച്ചു ശരിക്കും. അപ്പോൾ അത് സയൻസ് പരമായിട്ടും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. സയൻസിലേക്കൊന്നും നമുക്ക് കിടക്കണ്ട. അത് ഭഗവാൻ പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഉദ്ധവരോട് അതുപോലെ തന്നെ ഭഗവതത്തിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ കിട്ടും. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭൗതിക ഗുണങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഒരു ഭക്തൻ ഭൗതിക ഗുണങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ അപ്പുറത്തേക്കാണ് ആഗ്രഹിക്കുന്നത്. പറയല്ലേ, നമ്മള് സദ്യ പോയി കഴിഞ്ഞാലേ നമുക്ക് എന്താണ്, സാമ്പാർ കിട്ടും, പക്ഷെ അതിന് വലിയ വിഭവങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ മാതാജി, അത് നമ്മളത് എപ്പോഴും ഒന്നും പറ്റിയില്ലെങ്കിൽ കേൾക്കുക, ശ്രവണം, അത് മസ്റ്റാണ്. അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടും. അപ്പൊ അത് മനസ്സിലായി. ഭഗവാൻ അടുത്താണെങ്കിലും അകലെയും, ഭക്തന്മാരെ സംബന്ധിച്ച് അടുത്താണ്, മറ്റുള്ളവരെ സംബന്ധിച്ച് ദൂരെയുള്ളതാണ്. എങ്ങോട്ട് വേണമെങ്കിലും ഭഗവാനെ നമുക്ക് മാറ്റാൻ പറ്റും. ഭഗവാൻ ഉള്ളിലുണ്ട്, പുറത്തുമുണ്ട്, ഉള്ളിലുണ്ട്. ഇതാണ് ഭഗവാന്റെ നമുക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നത്. ഭഗവാൻ എന്താണെന്ന് പിടികിട്ടില്ല. അതാണ് യുക്തി കൊണ്ട് ഭഗവാന് പിടികിട്ടില്ല എന്ന് പറഞ്ഞ് അതിന്റെ എക്സാമ്പിൾ അടക്കം മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരും. ഉള്ളിലുള്ള സാധനം എങ്ങനെ പുറത്തുണ്ടാവാം, പുറത്തുള്ള സാധനം തന്നെ എങ്ങനെ ഉള്ളിൽ സമയം ഉണ്ടാവാ, മനസ്സിലായി? അപ്പൊ അതാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ ലീലകൾ പറയുന്നത്. ഇപ്പൊ ലീലകൾ പറഞ്ഞല്ലേ, ലീലകള് ഇപ്പൊ സാധാരണ രീതിയിൽ യുക്തിപരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാളികന്റെ പുറത്തിരുന്നിട്ട് നൃത്തം ചെയ്തെന്ന്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു വിരലില് ഇത് ചെയ്തെന്നൊക്കെ ഇല്ല, ചിന്തിക്കാൻ പറ്റില്ല. അതാണ് ഭഗവാൻ. ആ ലെവലിൽ തന്നെ മനസ്സിലാക്കണം. അല്ലാണ്ട് യുക്തിപരമായിട്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ബാക്കിയുള്ളതൊക്കെ ഇരുട്ട്, ഭഗവാൻ മാത്രം വെളിച്ചം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്കാണ് നമ്മളെ യാത്ര. ഓക്കെ, ഹരേഷ്ണ. പിന്നെ ആരെങ്കിലും ഈ കഥ കേൾക്കാൻ? ഈശോപനിഷത്തില് കൂടെ ത്യാഗത്തോടെ ജീവിക്കാനും കർമ്മം ചെയ്യാനും പിന്നെ ആത്മജ്ഞാനം നേടാനൊക്കെയല്ലേ പറയുന്നത്? എല്ലായിടത്തും ഈശ്വരനെ കാണുക എന്നതാണ്. അതെ, ഫസ്റ്റ് മന്ത്രത്തിൽ പറയുന്നുണ്ട്, അല്ലെ? ഫസ്റ്റ് മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മന്ത്രങ്ങളാണ് ശരിക്കും. രണ്ടും ഞാൻ അതിന് ആദ്യത്തിൽ ഫസ്റ്റ് ദാനമന്ത്രം ഇട്ടത്. അത് നമ്മൾ മനസ്സിലായി. ലാസ്റ്റ് 15ാമത്തെ മന്ത്രം നമുക്ക് മനസ്സിലാവണം. 1ാമത്തെ മന്ത്രത്തിലും പറയുന്നത് എന്താണ്? ദാനമന്ത്രത്തിൽ പറയുന്നത് എന്താണ്? 1ാമത്തെ മന്ത്രത്തില് ഒന്നാമത്തെ ദാനമന്ത്രം നമ്മൾ ഫസ്റ്റ് പറയുന്നത് എന്താണ്? പൂർണ്ണമത, അല്ലെ? പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണസ്യമേവ അവശിഷ്യതേ, അല്ലെ? പൂർണ്ണം മാത്രം അവശേഷിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. ആ സത്യം മനസ്സിലാക്കുക. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോയിന്റ്.
ഈശവാസു ഉപനിഷത്തിന്റെ സമ്മറി പറഞ്ഞത് അതാണ് ശ്ലോകം. ഇല്ലാതെ ഉപജീവനം സമ്പത്ത് ആഗ്രഹിക്കരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് രണ്ടാമത്തെ മന്ത്രം. അത് ഒന്നാമത്തെ മന്ത്രം. ഒന്നാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ ഒരിക്കലും ഞാനാണ് ഈ ലോകത്തിന്റെ അധിപൻ ചിന്തിക്കാൻ പാടില്ല, ഞാൻ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി തരുന്ന ഒന്നാമത്തെ മന്ത്രം. എല്ലാതും ഈശ്വരനാൽ നിർമ്മിച്ചത്, ഈശ്വരന്റെയാണ് എല്ലാതും എന്ന ചിന്തയിലെപ്പോഴും നമുക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ നിന്ന് കിട്ടണം. അത് നമ്മൾ ചിന്തിക്കണം. ഈ 2 പോയിന്റാണ്. വേറെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പോയിന്റ് തോന്നിയിരുന്ന നമ്മളെ എന്താ പറയാ, വേറെ ആരെങ്കിലും? ഞാൻ പേര് വിളിച്ച് ചോദിക്കാം. സ്മിത മാതാജി, ഹരേഷ്ണ, എന്താ മനസ്സിലായത് ഈശവാസുപനിഷത്ത് പഠിച്ചിട്ട്? 1 മാസത്തോളമായി നമ്മൾ ഈശവാസുപനിഷത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ മനസ്സിലായത് ഈശവാസുപനിഷത്ത്? ചിലപ്പോ തോന്നും എന്താ ഭയങ്കര സന്തോഷം ഉണ്ടാവാറുണ്ട്, പിന്നെ തോന്നും ദൈവം എവിടെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എത്ര ജന്മങ്ങൾ ജനിക്കണം ഇനി ഞാൻ ഭഗവാന്റെ അത്രയും അടുത്തേക്ക് എത്തണമെങ്കിൽ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ നമുക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ഭഗവാന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കിട്ടൂല. പക്ഷെ എന്തായാലും നമുക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, ഭഗവാനെ കണക്ട് ചെയ്യാൻ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, ഹരേഷ്. സ്മിത മാതാജി. ഞാനാണ് പ്രഭുജി. അതെ അതെ അതെ, സ്മിത എന്നല്ലേ? ഓക്കെ, ഹരേഷ് മാതാജി. 2 സ്മിതയുള്ള കാരണം. പ്രഭുജി ആദ്യം വിചാരിച്ചു ഭഗവത്ഗീത പഠിച്ചപ്പോ വിചാരിച്ചു അത് അത്ര തന്നെ ഇതല്ല. അതിൽ കഴിഞ്ഞപ്പോ ഈശോപനിഷത്ത് എടുത്തപ്പോ കുറച്ചും കൂടി കൂടുതൽ എന്താ പറയാ, നമ്മൾ അത്രയും ഇതുവരെ വിചാരിച്ച പോലെ ഒന്നും എല്ലാ കാര്യങ്ങളൊന്നും മനസ്സിലായി. ഇതേപോലെ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം നമുക്ക് മനസ്സിലായി. ഓക്കെ, സുലഭാണ് ഓരോ ശ്ലോകത്തിലും ഭാഗവതത്തില് ഭഗവാനെ പറ്റി പറയുന്നുണ്ടെങ്കിലും അത്ര സുലഭല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഹരേഷ്ണ പറയാൻ ഈസിയാണ്, പ്രാക്ടിക്കലാക്കാൻ നമ്മൾ കുറച്ച് വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി അല്ലേ ഹരേഷ്ണ? താങ്ക് യു മാതാജി. പ്രതീക്ഷയുണ്ട്. കാരണം എന്താ, സ്വല്പം അഭ്യസിച്ചത് ത്രായുധ മഹത്വഭയതെന്ന് അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? കുറച്ച് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് അല്ലെ? നമുക്കുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, നമ്മളെ പോലെയുള്ള എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പ്രതീക്ഷയുണ്ട് ഹരേഷ്ണ. പിന്നെ ഒരു പ്രാർത്ഥന, ഈ ക്ലാസ് കഴിയരുതേ എന്നാണ്. അത് കഴിയില്ല മാതാജി, ഒരിക്കലും ക്ലാസ് കഴിയില്ല. കാരണം ഭഗവാനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് കിട്ടിക്കൊണ്ടിരിക്കും. അത് ലാസ്റ്റ് നമ്മ ഇപ്പൊ പഠിച്ചില്ലേ എന്തായിരുന്നു ഭഗവാൻ എന്താ പറഞ്ഞത്? 2 തരത്തിലാണ് ഉപദേശങ്ങൾ തരുന്നു പഠിച്ചില്ലേ? ഒരു സാധുശാസ്ത്രം, ഭഗവാൻ നമ്മളെ ഹൃദയത്തിൽ ഇരുന്നു ഉപദേശങ്ങൾ തരുന്നു പറഞ്ഞു. അപ്പൊ ഭഗവാനെ പറ്റി അറിയാം. ഭഗവാൻ ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ടാണ്, ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും തരും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോ ഭഗവാൻ ഒന്ന് പിന്തിരിയും, അതിന് വേറെ ആൾക്കാരുണ്ട്, അവര് ചെയ്തോളും. പക്ഷെ ഭഗവാനെ പറ്റി അറിയാനുള്ള കാര്യം ഭഗവാൻ ഡയറക്റ്റ് ആണ്, മനസ്സിലായി? ഇപ്പൊ സിമ്പിൾ ആയിട്ട് മെസ്സേജ് ഇങ്ങനെ ഫേസ്ബുക്കിലാണ് കണ്ടത്, ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് എന്നൊക്കെ. അപ്പൊ ആദ്യം വിചാരിച്ചു ഇത്രയും വലിയൊരു ബുക്ക്, അഥവാ നമ്മുടെ വീട്ടിൽ ആ ബുക്കൊക്കെ ഉണ്ട്, അപ്പൊ ഇതൊക്കെ ഈ 18 ദിവസം കൊണ്ട് എങ്ങനെ പഠിപ്പിക്കാനാണ് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കയറിയതാണ്. ഇപ്പൊ പറയുന്നു എനിക്കിതൊന്നും ഇറങ്ങാൻ താല്പര്യമില്ല. എത്ര കാലം ഉണ്ടോ അത്രയും കാലം ഭഗവാനെ കുറിച്ച് മാത്രം കേട്ട് ഇങ്ങനെ പോണം തന്നെയാണ് ആഗ്രഹം. ഹരേഷ്ണ. താങ്ക് യു മാതാജി. വേറെ ആരെങ്കിലും വീഡിയോ ഓഫ് ചെയ്തിരുന്നവരാരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഞാൻ വിളിക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരറിയില്ല. രമാമാതാജി വീഡിയോ ഓൺ ചെയ്തോളൂ. ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ സൃഷ്ടിച്ചത്. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഓൺ ചെയ്തു. അതൊരു അതിശയമായി തോന്നി. അപ്പൊ ഇപ്പോ ഈ ക്ലാസ്സുകളിലൂടെയാണ് നമുക്ക് കുറച്ച് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു പിന്നെ ഒരു അറിവ് കിട്ടിയത്. ഈശ്വരനുള്ള ജ്യോതിസിൽ ലയിച്ചത് കൊണ്ട് അറിവുണ്ടാകണം എന്നില്ല, അങ്ങനെയല്ലേ പറഞ്ഞത്? ആത്മാർത്ഥമായി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള പൂർണ്ണതയെ പ്രാപിക്കാൻ പറ്റൂ എന്നാണ് ഇപ്പൊ ഈ അവസാനത്തെ അധ്യായത്തിൽ മനസ്സിലായത്. പക്ഷെ അത് പെട്ടെന്ന് അവസാനിച്ച പോലെ തോന്നി ഈ പുസ്തകം. അത് ചെറുതാണ്, കാരണം ഇത് വളരെ ഷോർട്ടാണ്. ഭഗവാൻ എന്ന് പറഞ്ഞ ഇതാണ്, നമുക്ക് ഷോർട്ടായിട്ട് പറഞ്ഞു തരാണ്. ഓക്കെ രേഷ്മ. പിന്നെ വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ?
ഓക്കെ. പ്രസന്നകുമാരി. ഹരേഷ് മാതാജി, ഈ ഈശാവാസ്യോപനിഷത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് എന്താ തോന്നിയത്? അതിലെ ഉള്ളടക്കം എന്താണ്? നമുക്ക് എന്താ മനസ്സിലായത്? പ്രസന്നകുമാരി മാതാജി, വീഡിയോ അൺമ്യൂട്ട് പറയൂ, അൺമ്യൂട്ട് ചെയ്യൂ. പ്രഭു, ഇടയ്ക്കൂടെ ഒരു കാര്യം കൂടെ, ഏകാദശിക്ക് ഞാൻ